ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് ഒരു മീൻകറി റെഡിയാക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ്. ഈ ഒരു മീൻകറി ഞാൻ മത്തി വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. മീൻകറി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതും മത്തി തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഒരു കറി ഞാൻ മൺചട്ടിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലുണ്ടാക്കുമ്പോഴാണ് മീൻകറി നല്ല ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ഈ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഈ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ എണ്ണയിൽ കിടന്നൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇനി ഇത് എണ്ണയിൽ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. ഇപ്പം ഈ ഇഞ്ചി വെളുത്തുള്ളി എണ്ണയും കടന്ന് നല്ലപോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഈ എണ്ണ കിടന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ചെറിയുള്ളി വഴറ്റിയെടുക്കുന്നതിൻ്റെ ആ ഒരു ഇതിലേക്ക് തന്നെ നമുക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിക്ക് ഒരു മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മുളക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് വഴന്നിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും കൊടുക്കുക. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഗ്യാസ് സിമ്മിലിട്ട് വെക്കണം, അല്ലാതെ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇനി ഈ പൊടികളൊക്കെ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. അതിനുശേഷമാണ് നമ്മളിതേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേനി, അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഉള്ളി വഴറ്റുന്ന ആ ഒരു ടൈമിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കുക. അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. സിമ്മിലിട്ടിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി ഇതിൽ നല്ല വെള്ളമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് നല്ലൊരു ഗ്രേവി രൂപത്തിൽ ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി കൂടി കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, ഒരുപാട് വെള്ളത്തിലായാൽ മീൻകറി ഒന്നൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതൊന്ന് തിളച്ചിട്ട് വരട്ടെ. ഇത് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
മീൻ ഇവിടെ കൈക്ക് വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച് വന്നിട്ടുള്ള ഈ ഒരു കറിയിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചിട്ടെടുക്കാം. മീൻ ചേർത്ത് കുറച്ചൊന്ന് തിളപ്പിച്ചെടുത്തെങ്കിൽ മീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കറിയിലേക്ക് കിട്ടുള്ളൂ. ഇനി ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടിച്ച് വെച്ചിട്ട് തിളപ്പിച്ചിട്ടെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം മീൻകറി നല്ലപോലെയൊക്കെ ഒന്ന് ചൂടാറിയൊക്കെ ഒന്ന് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.